സാഹസങ്ങൾ നമുക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. സാഹസം ചെയ്യുന്ന പല ആളുകളെ നാം കാണുകയും അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ സാഹസത്തിൽ തന്നെ ജീവിതമാക്കി ആ സാഹസത്തിൽ തന്നെ ജീവിതം നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തി ഈ ലോകത്തുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് അമേലിയ ഈഹാർട്ട്. 1897 ജൂലൈ 24 കാൺസായിലെ അച്ചിസണിലാണ് ഇവർ ജനിക്കുന്നത്. ചെറുപ്പം മുതലേ സാഹസം അഭിനിവേശമാക്കി വളർത്തി. 1928 വിമാനത്തിൽ അറ്റ്ലാന്റിക് കടന്ന ലോകത്തിലെ ആദ്യ വനിത എന്ന റെക്കോർഡും അവർ നേടി. ഇവർ 1932 നിർത്താതെയുള്ള സോളോ ട്രാൻസ് അറ്റ്ലാന്റിക് വിമാനം പറത്തിയ ആദ്യ വനിതയെന്ന് അറിയപ്പെട്ടു. ആ നേട്ടത്തിന് അമേരിക്ക ഐക്യനാടുകളുടെ സായുധ സേനയുടെ ഒരു സൈനിക അലങ്കാരമായ ഡിസ്റ്റിംഗ്വിഷ്ഡ് ഫ്ലൈയിങ് ക്രോസ് എന്ന ബഹുമതിയും ലഭിച്ചു. അതിലൂടെ വളരെ സെലിബ്രിറ്റിയായ ഈഹാർട്ട് പിന്നീട് 1935 എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് ഉപദേഷ്ടാവായും സ്ത്രീ വിദ്യാർത്ഥികൾക്ക് കരിയർ കൗൺസിലറായും സേവനമനുഷ്ഠിച്ചു. കൂടാതെ ഇവർ നാഷണൽ വുമൻ പാർട്ടിയുടെ അംഗമായും പാർട്യൂ സർവകലാശാലയിലെ മീറ്റിംഗ് ഫാക്കൽറ്റി അംഗമായും സേവനമനുഷ്ഠിച്ചു. തുടർന്ന് 1937 ജൂലൈ 2 ലോക്ക്ഫീൽഡ് മോഡൽ 10E ഇലക്ട്രിക് വിമാനം പറത്തി ലോകം ചുറ്റി സഞ്ചരിക്കുന്ന ആദ്യ വനിതയാകാനുള്ള ശ്രമത്തിൽ ഈഹാർട്ടും അവരുടെ നാവിഗേറ്റർ ഫ്രെഡ് ന്യൂനനും മധ്യ പസഫിക് സമുദ്രത്തിലെ ഹൗലാൻഡ് ദ്വീപിന് സമീപം വെച്ച് അപ്രത്യക്ഷരായി. പിന്നീട് ഏകദേശം 1 വർഷവും 6 മാസവും കഴിഞ്ഞപ്പോഴാണ് ഈഹാർട്ട് മരിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അന്ന് അവരുടെ തിരോധാനം വളരെയധികം ചർച്ചകളാകുകയും പിന്നീട് അവരുടെ തിരോധാനത്തെക്കുറിച്ച് അനേകം സിദ്ധാന്തങ്ങളും ഉടലെടുത്തു. ഇന്ധനം തീർന്നു പോയ കാരണം ഹൗലാൻഡ് ദ്വീപിൽ നിന്ന് 100 മീറ്റർ അകലെ വിമാനം തകർന്നുവെന്നും അതിലൂടെ അവർ കൊല്ലപ്പെട്ടുവെന്നുമാണ് ചില സിദ്ധാന്തങ്ങൾ പറയുന്നത്. മറ്റൊരു സിദ്ധാന്തം പറയുന്നത് ചാരന്മാര് ആണെന്ന് തെറ്റിദ്ധരിച്ച് ജാപ്പനീസ് ഇവരെ പിടികൂടി തടവിൽ വെക്കുകയും അവിടെ വെച്ച് അവർ കൊല്ലപ്പെടുകയും ചെയ്തുവെന്നാണ്. വളരെ ധീരയായ ആ വനിതയുടെ പേരിൽ US-ൽ പല സ്മാരകങ്ങൾക്കും അവർ ബഹുമാനാർത്ഥം പേരുകൾ നൽകിയിട്ടുണ്ട്. സ്റ്റാർഫീൽഡ് എന്ന ഗെയിമിൽ ഒരു മുഖ്യ കഥാപാത്രം ഇവരാണ്. കൂടാതെ അവരുടെ പേരിൽ ഒരു ചന്ദ്രഗർത്തവും ഉണ്ട്. എന്നിരുന്നാലും അമേലിയ ഈഹാർട്ടിന്റെയും കൂടെ യാത്ര ചെയ്ത നാവിഗേറ്റർ ഫ്രെഡ് ന്യൂനന്റെയും അവർ സഞ്ചരിച്ച വിമാനത്തിന്റെയും അവശിഷ്ടങ്ങൾ ഇന്നുവരെയും ലോകം കണ്ടെത്തിയിട്ടില്ല.